श्रीवासादि सुपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरश नमो विष्णुवादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय हरे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे हरे कृष्ण। श्रीमद् भागवतम പ്രഥമസ്കന്ധം അധ്യായം 7 ശ്ലോകം 52 മുതൽ 58 വരെയുള്ള ശ്ലോകങ്ങൾ. ഈ അധ്യായം ഇന്നത്തോടെ തീരുന്നതാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മെമ്പേഴ്സ് ഒക്കെ കുറവ്, ഇന്ന് എക്സാം ആയതുകൊണ്ടാണ് തോന്നുന്നു, എല്ലാവരും പഠിക്കുന്നത് കൊണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകത്തിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശാ ചതുർഭുജഃ ആലോക്യാവദനം സഖ്യോ രിതമാഹ ഹസന്നിവാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശാ ചതുർഭുജഃ ആലോക്യാവദനം സഖ്യോ രിതമാഹ ഹസന്നിവാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശാ ചതുർഭുജഃ ആലോക്യാവദനം സഖ്യോ രിതമാഹ ഹസന്നിവാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ ചതുർഭുജ ആലോക്യവദനം സഖ്യൂരിതമാഹ ഹസന്നിവാ. രണ്ടു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ ചതുർഭുജഃ ആലോക്യാവദനം സഖ്യാ രിതമാഹ ഹസന്നിവാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ ചതുർഭുജഃ ആലോക്യവദനം സഖ്യാ രിതമാഹ ഹസന്നിവാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ ചതുർഭുജഃ ആലോക്യവദനം സഖ്യോ രിതമാഹ ഹസന്നിവാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഓരോരാൾക്കായിട്ട് ശ്ലോകം ചൊല്ലാം. 5-6 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ കുറച്ചായിട്ട് ചൊല്ലാം എല്ലാവർക്കും. മിനി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതി വാസുദേവായ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ്ച ചതുർഭുജഃ ആലോക്യ വദനം സഖ്യുരിതമാഹ ഹസന്നിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാരായണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാ ചതുർഭുജഃ ആലോക്യ വദനം സക്യൂരിതമാഹ സന്നിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ ചതുർഭുജഃ ആലോക്യ വദനം സഖ്യാരിതമാഹ സന്നിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മല്ലിക മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ്ച ചതുർഭുജ ആലോക്യ വദനം സഖ്യുരിതമാഹ സന്നിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ്ച ചതുർഭുജഃ ആലോക്യ വദനം സഖ്യുഃ ഇതമാഹ സന്നിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി അടുത്ത ശ്ലോകം മറ്റുള്ള ചൊല്ലാം. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. നിശമ്യ ശ്രവിച്ചയുടൻ ഭീമൻ ഗതിതം വധിക്കപ്പെടുകയാൽ ദ്രൗപദിയുടെ ചതുർഭുജൻ പരമദിവ്യോത്തമ പുരുഷ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആലോക്യ ദർശിക്കയാൽ വദനം സഖ്യു ഭഗവാന്റെ മിത്രത്തിന്റെ ഇതം ഇപ്രകാരം ആഹാ കഥിച്ചു ഹസൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇവ ഇതുപോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീമന്റെ വചനങ്ങൾ ശ്രവിച്ച ശേഷം ചതുർഭുജനും അഥവാ ഭഗവാൻ കൃഷ്ണനും ദ്രൗപദിയും മറ്റുള്ളവരും ഭഗവത് മിത്രമായ അർജുനന്റെ മുഖത്ത് നോക്കുകയും ഭഗവാൻ സുസ്മേരവദനായി അരുളി ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ഭീമൻ നേരത്തെ പറഞ്ഞു അല്ലെ, വധിക്കപ്പെടേണ്ടതാണ്, വെറുതെ വിടാൻ പാടില്ല എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പോ അത് കേട്ടതിന് ശേഷം ഭഗവാനും ദ്രൗപദിയും മറ്റുള്ളവരും ഒക്കെ അർജുനന്റെ മുഖത്ത് നോക്കുകയും ഭഗവാൻ സുസ്മേരവദനായി അരുളി ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പൊ ഇവിടെ ചതുർഭുജൻ എഴുതിയിട്ട് ബ്രക്കിൽ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പർപ്പട്ടിൽ പ്രഭുപാദർ പറയുന്നുണ്ട് വിശദീകരിച്ച്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് ഭഗവാൻ 4 കൈകളായിട്ട് കാണപ്പെട്ടു എന്ന് നമ്മള് ഭഗവത്ഗീതയിൽ തന്നെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ. അനേകം കൈകളും തലകളും ഒക്കെയുള്ള രൂപം അല്ലെ. ഭഗവാൻ എത്ര വേണമെങ്കിലും കൈകളും കണ്ണുകളും ഒക്കെ തലകളും ഒക്കെ ഉള്ള രൂപത്തിലായിട്ട് മാറാൻ സാധിക്കും. അപ്പൊ ഇവിടെ എന്നിട്ട് തന്നെ വിശ്വരൂപം കാണിച്ച് പിന്നീട് 4 കൈകളുടെ രൂപം ചതുർഭുജ രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ. അത് കഴിഞ്ഞിട്ടാണ് അർജുനൻ യഥാർത്ഥ രൂപത്തെ കാണിച്ചു തരണം പറഞ്ഞിട്ട് 2 കൈയുള്ള രൂപം കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ 4 കൈകളുടെ രൂപം ഇവിടെ കാണിച്ചു കൊടുക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന് ഇരുഭുജങ്ങളാണുള്ളത്. എന്നാൽ ഭഗവാനെ ചതുർഭുജനായി ചിത്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്നാണ് ശ്രീധരസ്വാമി വിവരിച്ചിരിക്കുന്നു. അശ്വത്ഥാമാവിന്റെ വധത്തെ സംബന്ധിച്ച് ഭീമനും ദ്രൗപദിക്കും വിരുദ്ധ കാഴ്ചപ്പാടുകളാണുള്ളത്. ഭീമൻ അവനെ തൽക്ഷണം വധിക്കണമെന്നും നേരെ മറിച്ച് ദ്രൗപദി അശ്വത്ഥാമാവിനെ സംരക്ഷിക്കണമെന്നും ആഗ്രഹിച്ചു. വധിക്കാൻ തയ്യാറായ ഭീമനെയും അത്തരം കൃത്യത്തിൽ നിന്നും ഭീമനെ തടയുന്ന ദ്രൗപദിയെയും നമുക്ക് വിഭാവന ചെയ്യുന്നതാണ്. ഇരുവരെയും തടയുന്നതിനായി ഭഗവാൻ മറ്റിരു ഭുജങ്ങളെയും സ്ഫുടീകരിച്ചു. യഥാർത്ഥത്തിൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാൻ 2 ഭുജങ്ങൾ മാത്രമേ ദൃശ്യമാക്കുന്നുള്ളൂ. എന്നാൽ നാരായണന്റെ രൂപത്തിൽ ഭഗവാൻ ചതുർഭുജങ്ങളെയും ദൃശ്യമാക്കുന്നു. നാരായണ ഭാവത്തിൽ ഭഗവാൻ ഭഗവത് ഭക്തരോടൊപ്പം വൈകുണ്ഠ ലോകത്തിൽ വസിക്കുന്നു. അതേസമയം ഭഗവാൻ തന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ ഭാവത്തിൽ ആത്മീയാകാശത്തിലെ വൈകുണ്ഠ ലോകത്തിനും ഉപരിയായ വിദൂരമായ കൃഷ്ണലോകത്തിൽ പരിലസിക്കുന്നു. ആകയാൽ ശ്രീകൃഷ്ണനെ ചതുർഭുജൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അതിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. ആവശ്യമെങ്കിൽ 100 കണക്കിന് ഭുജങ്ങൾ ദൃശ്യമാക്കാൻ ഭഗവാന് കഴിയുന്നു. അർജുനന് ഭഗവാൻ വിശ്വരൂപത്തിൽ പ്രദർശിപ്പിച്ചതുപോലെ അസംഖ്യം ഭുജങ്ങൾ ദൃശ്യമാക്കാൻ ഭഗവാനാൽ സാധ്യമാണ്.
ആകയാൽ ആയിരക്കണക്കിന് ഭുജങ്ങൾ ദൃശ്യമാക്കുന്നവന് ആവശ്യമുള്ളപ്പോഴൊക്കെ ചതുർഭുജങ്ങൾ ആവിഷ്കരിക്കാൻ കഴിയുന്നു. അശ്വത്ഥാത്മാവിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ അർജുനൻ സംഭ്രാന്തനായപ്പോൾ തന്റെ ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാൻ സുസ്മേരവദനായി സ്വമേധയ ആ പ്രശ്നത്തെ ഏറ്റെടുത്തു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിമത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനദാര പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമി നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ വിശേഷവാശാദേശാന. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ തദളേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുമഹാരാജ് കി ജയ. ഗുരു പ്രേമാനന്ദ ഹരേ. ഇവിടെ പ്രഭുപാദരെ നമ്മുടെ ആചാര്യരായിട്ടുള്ള ശ്രീധരസ്വാമി പറയുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. അങ്ങനെയുള്ള ഒരു രണ്ടുപേരുടെ രണ്ട് അഭിപ്രായങ്ങൾ വരികയുണ്ടായി അല്ലെ. ഭീമൻ പറയുന്നു വധിക്കണമെന്ന്, ദ്രൗപദി അതിനെ വധിക്കാൻ പാടില്ല എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഭഗവാൻ 4 കൈകൾ കാണിക്കുകയുണ്ടായി എന്നുള്ളത്. അപ്പൊ പ്രഭുപാദർ ഇവിടെ പറഞ്ഞു ഭഗവാനെ അനേകം കൈകളുണ്ട് അല്ലെ, ആയിരക്കണക്കിന് കൈകൾ വിശ്വരൂപത്തിൽ കാണിച്ചു അല്ലെ. അതുപോലെ ഭഗവാന് എത്ര കൈകളുള്ള രൂപത്തിലും വരാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കും, ഭഗവാൻ സാധിക്കുന്നു അല്ലെ. അപ്പൊ ഇവിടെ 4 കൈകളോട് വരും അല്ലെ. അപ്പോ ഭഗവാൻ അർജുനനെ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അടുത്ത ശ്ലോകത്തിൽ 53, 54 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ തഥായിവദാർഹണ മയ്യവോ ഭയമാത്മാദം പരീപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സ്വാന്തയതാ പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ തഥായിവദാർഹണ മയ്യവോ ഭയമാത്മാദം പരീപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സ്വാന്തയതാ പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ തഥായിവദാർഹണ മയ്യവോ ഭയമാത്മാദം പരീപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സ്വാന്തയതാ പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ചൊല്ലിക്കൊള്ളൂ. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ ആദദായീവദാർഹണഃ മയൈവോ ഭയമാത്മാദം പരീപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സാന്ത്വയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ ആദതായിവദാർഹണഃ മയൈവോ ഭയമാന്മാദം പരിഹാര്യനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സാന്ത്വയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യാ ആദതായിവദാർഹണ മയൈവോ ഭയമാത്മാദം പരിപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സ്വാന്തയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
ശാരദാജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീവദാർഹണഃ മയൈവോ ഭയമാത്മാദം പരിവാഹ്യനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തത്സാന്തയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീവദാർഹണഃ മയ്യവോ ഭയമാത്മാതം പരീപാഹ്യാനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തൽ സാന്ത്വയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ആർക്കായി താഴത്തണ്ട. ശ്രീ ഭഗവാൻ പരമദിവ്യത്വം പുരുഷൻ ഉവാച അരുളി ചെയ്തു. ബ്രഹ്മബന്ധു ബ്രാഹ്മണ ബന്ധു ന അരുത് ഹന്തവ്യ വധിക്കപ്പെടുക, ആദതായി ആക്രമി, വധ അർഹന വധം അഥവാ മൃത്യു അർഹിക്കുന്നു, മയ എന്നിൽ നിന്നും, ഏവ നിശ്ചയമായും, ഉഭയം ഇരുവരും, ആത്മനാദം ഭരണാധികാരികളുടെ ശാസനക്കനുസരിച്ച് വിവരിച്ചിരിക്കുന്നു, പരിപാഹി നിർവഹിക്കുക, അനുശാസനം അനുശാസനങ്ങൾ, കുരു അനുവർത്തിക്കയാൽ, പ്രതിശ്രുതം വാഗ്ദാനം ചെയ്ത പോലെ, സത്യം യൽത്തൽ അതൊക്കെ, സ്വാന്തയത സാന്ത്വനപ്പെടുത്തുന്ന നേരം, പ്രിയാം പ്രിയ പത്നി, പ്രിയം സംപ്രീതി അഥവാ സംതൃപ്തി, ച ഭീമസേനസ്യ ശ്രീ ഭീമസേനന്റെ, പാഞ്ചാല്യ ദ്രൗപദിയുടെ, മഹ്യം എനിക്കും, ഏവ നിശ്ചയമായും, ച കീർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശീല പ്രഭുപാദയ്ക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തു. ബ്രാഹ്മണമിത്രം കൊല്ലപ്പെടരുത്. ബ്രാഹ്മണമിത്രം കൊല്ലപ്പെടരുത്. എന്നാൽ അവൻ അക്രമിയാകുന്ന വശം നിശ്ചയമായും വധിക്കപ്പെടും. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ്വ അനുശാസനങ്ങൾ കൊണ്ട് നീ അതനുസരിച്ച് പ്രവർത്തിക്കണം. നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. മാത്രമല്ല എന്റെയും ഭീമസേനന്റെയും സംതൃപ്തിക്ക് അനുസൃതമായും നീ പ്രവർത്തിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വിഭിന്ന വ്യക്തികളാൽ ഉദ്ധരിക്കപ്പെട്ട വ്യത്യസ്ത ധർമ്മശാസ്ത്രാനുസരണം അശ്വത്ഥാത്മാവിനെ വധിക്കുകയും വേണം. അതേസമയം അശ്വത്ഥാത്മാവിനോട് കാരുണ്യപൂർവ്വം പെരുമാറുകയും വേണമെന്നുള്ളതിനാൽ അർജുനൻ ചിന്താകുഴപ്പത്തിലായി. ഒരു ബ്രാഹ്മണ ബന്ധു അഥവാ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യ പുത്രനാകിയാൽ അശ്വത്ഥാത്മാവ് വധിക്കപ്പെടരുത്. എന്നാൽ അവനൊരു അക്രമനിരതനുമാണ്. മനുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു അക്രമി അവനൊരു ബ്രാഹ്മണനാണെങ്കിൽ തന്നെ വധിക്കപ്പെടേണ്ടവനാകുന്നു. പിന്നെ അയോഗ്യനായ ബ്രാഹ്മണന്റെ കാര്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുണ്ടോ? സർവപ്രകാരത്തിലും ഒരു യഥാർത്ഥ ബ്രാഹ്മണനായിരുന്നു ദ്രോണാചാര്യൻ. എന്നാൽ യുദ്ധസന്നദ്ധനായി യുദ്ധക്കളത്തിൽ അഗതനായതിനാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. എന്നാൽ അശ്വത്ഥാത്മാവ് അക്രമിയാണെങ്കിൽ തന്നെയും അവൻ നിരായുധനായി നിലകൊണ്ടു. നിരായുധനും രഥമില്ലാത്തവനുമായ അക്രമിയെ വധിക്കരുതെന്നാണ് അനുശാസനം. നിശ്ചയമായും ഇവയൊക്കെ സന്ദേഹമുണ്ടാക്കുന്നവയാണ്. അവയ്ക്ക് പുറമെ ദ്രൗപദിയെ സ്വാതന്ത്ര്യപ്പെടുത്താനായി അവൾക്ക് അർജുനൻ നൽകിയ വാഗ്ദാനം നിറവേറ്റേണ്ടതും അശ്വത്ഥാത്മാവിനെ വധിക്കാൻ നിർദ്ദേശിച്ച ഭീമസേനയും ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെയും സംതൃപ്തിപ്പെടുത്തേണ്ടതും അർജുനന്റെ ഉത്തരവാദിത്വമാകുന്നു. അർജുനന്റെ സമക്ഷമുള്ള വിഷമസ്ഥിതിക്ക് പരിഹാരമാർഗം ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെടുന്നു. ഇവിടെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു അല്ലെ. ഭീമൻ പറയുന്നു വധിക്കണമെന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനും പറയുന്നു എന്താണ്, ബ്രാഹ്മണമിത്രം ഒരിക്കലും കൊല്ലപ്പെടരുത്. എന്നാൽ അവൻ അക്രമിയാകുന്ന വശം നിശ്ചയമായും വധിക്കപ്പെടണം അല്ലെ. അശ്വത്ഥാത്മാവ് ബ്രാഹ്മണമിത്രമാണ്, ബ്രാഹ്മണന്റെ പുത്രനാണ് അല്ലെ. എന്നാൽ അവൻ അക്രമിയാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദര് അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നല്ലേ, ഒരു അക്രമി അവനൊരു ബ്രാഹ്മണനെങ്കിൽ തന്നെയും വധിക്കപ്പെട്ടതാണെന്ന് മനുവിന്റെ നിർദ്ദേശപ്രകാരം പറയുന്നു. അപ്പോ ഇവിടെ അയോഗ്യനായിട്ടുള്ള ബ്രാഹ്മണന്റെ കാര്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. അപ്പോ അർജുനൻ ഇവിടെയും ആശയക്കുഴപ്പത്തിലാവുകയാണ് അല്ലെ.
നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള അല്ലെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ പറയുന്നു ഭീമനും മറ്റുള്ളവരൊക്കെ പറയുന്നു വധിക്കപ്പെടണം അല്ലെ. എന്നാലേ ദ്രൗപദി മറ്റുള്ളവരൊക്കെ പറയുന്നു അദ്ദേഹം ദ്രോണാചാര്യയുടെ പുത്രനായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കാണണം, അദ്ദേഹത്തെ വെറുതെ വിടണം അല്ലെ. പിന്നീട് ഭഗവാൻ ഇവിടെ അർജുനൻ ദ്രൗപദിക്ക് കൊടുത്തിട്ടുള്ള പത്നി ദ്രൗപദിക്ക് കൊടുത്തിട്ടുള്ള ആ വാഗ്ദാനത്തെ കുറിച്ചും പറയുന്നു. അപ്പോ ഇങ്ങനെ ഒരു കുട്ടികളൊക്കെ വധിക്കപ്പെട്ടപ്പോൾ ദ്രൗപദിക്ക് വാക്കുകൊടുക്കുന്നു, ഞാൻ അശ്വത്ഥമാവിന്റെ ശിരസ് നിന്റെ കാൽക്കൽ സമർപ്പിക്കും, എന്നിട്ട് നമുക്ക് അതിനെ ചവിട്ടിയിട്ട് വേണം നമുക്ക് ഈ കുട്ടികളുടെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വാഗ്ദാനം കൊടുക്കുന്നു അല്ലെ. അപ്പൊ ആ വാഗ്ദാനങ്ങൾ നീ പാലിക്കണം എന്ന് പറയുന്നു. അപ്പോ എല്ലാം കൂടി അർജുനൻ ആശയക്കുഴപ്പത്തിലാണ് അല്ലെ. നമുക്ക് നോക്കാം ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ അർജുനൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. 55-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാഞ്ചായ ഹരേർഹാർദമതാസിന മണിം ചഹാരമൂർധന്യം ജിതസ്യാ സഹ മൂർധജം. സൂത ഉവാച അർജുന സഹസാഞ്ചായ ഹരേർഹാർദമതാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യാം സഹ മൂർധജം. സൂത ഉവാച അർജുന സഹസാഞ്ചായ ഹരേർഹാർദമതാസിന മണിം ചഹാരമൂർധന്യം ദ്വിജസ്യാ സഹ മൂർധജം. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു, അൺമ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരിർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സുവർണ പ്രഭു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതോവാച അർജുന സഹസാഞ്ചായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ പ്രഭുജി? കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കാം. ഹരേ കൃഷ്ണ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗിരിജാസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമഥാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. അർജുന സഹസാഞ്ചായ ഹരിഹർദമദാസിന
മണിം ജഹാര മൂർധന്യം ദ്വിജസ്യ സഹ മൂർധജം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മറ്റുള്ള ശ്ലോകങ്ങൾ അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം മറ്റുള്ളവർക്ക്. സൂത ഉവാച, സൂതഗോസ്വാമി അരുളി ചെയ്തു, അർജുനൻ സഹസ അന്നേരം ആജ്ഞായ അത് ഗ്രഹിക്കയാൽ ഹരേ ഭഗവാന്റെ ആർദ്ദം ഉദ്ദേശ്യം അതായി അപ്രകാരം അസിന ഖഡ്ഗത്താൽ മണിം രത്നം ജഹാര വേർപ്പെടുത്തി മൂർധന്യം ശിരസിലെ ദ്വിജന്റെ സഹിതം മൂർധജം തലമുടി. വർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം തൽക്ഷണം ഗ്രഹിച്ച അർജുനൻ അനന്തരം അദ്ദേഹത്തിന്റെ ഖഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരസിൽ നിന്നും മുടി മകുടരത്ന സഹിതം ഏർപ്പെടുത്തി തീവ്രദണ്ഡന നൽകി. ഭഗവാൻ ഇവിടെ നേരത്തെ 2 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പോ അവനെ വധിക്കേണ്ടതാണെന്നും പിന്നീട് പറഞ്ഞു അവനെ സംരക്ഷിക്കേണ്ടതാണെന്നും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം അർജുനന് മനസ്സിലായി. അനന്തരം അദ്ദേഹത്തിന്റെ ഖഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരസിൽ നിന്നും മുടി മകുടരത്ന സഹിതം വേർപ്പെടുത്തി തീവ്ര ദണ്ഡന നൽകി. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ. വിഭിന്ന വ്യക്തികളുടെ വൈരുദ്ധ്യകരമായ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കുക അസാധ്യമാണ്. എന്നാൽ ആകയാൽ അർജുനൻ അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ബുദ്ധിയാൽ മധ്യമാർഗം സ്വീകരിക്കുകയും ഖഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരോരത്നം കേശത്തോടുകൂടി വേർപെടുത്തിക്കൊണ്ട് അവനെ കഠോരമായി ശിക്ഷിക്കുകയും ചെയ്തു. അത് അശ്വത്ഥാത്മാവിന്റെ ശിരച്ഛേദത്തിന് തുല്യമാണ്. എന്നാൽ പ്രയോഗത്തിൽ അവന്റെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു. അത്രത്തോളം യഥോചിതമാകുന്നു ഇത്. ഇവിടെ അശ്വത്ഥാത്മാവിനെ ദ്വിജൻ എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നിശ്ചയമായും അവൻ ദ്വിജനാകുന്നു. എന്നാൽ തന്റെ ശ്രേഷ്ഠ പദവിയിൽ നിന്നും നിലംപതിച്ചിരിക്കാൻ അവൻ യഥോചിതമായി ശിക്ഷിക്കപ്പെട്ടു. ഇവിടെ അർജുനൻ അദ്ദേഹത്തെ വധിക്കുന്നതിന് പകരം എന്താണ്, അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിച്ചു അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും മുടിയൊക്കെ മുറിച്ചു മാറ്റുകയും അതോടുകൂടി അദ്ദേഹത്തിന്റെ ശിരസിൽ അണിഞ്ഞിരുന്ന ആ ശിരോരത്നം അതൊക്കെ വേർപെടുത്തുകയുണ്ടായി. ഇങ്ങനെ ചെയ്യുന്നത് ശിക്ഷ തന്നെയാണ് അല്ലെ. ഒരാളുടെ എന്താണ് മുടിയൊക്കെ മുറിച്ചു മാറ്റിയിട്ട് അങ്ങനെ ചെയ്യുന്നതും അതും ഒരു ശിക്ഷ തന്നെയാണ്. എന്നാലേ അദ്ദേഹത്തെ വധിച്ചില്ല. അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ അതിനെക്കുറിച്ച് പറയും. 56-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്ചാരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരാനിരയാപയൽ. വിമുച്ചാരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരാനിരയാപയൽ. വിമുച്ചാരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരന്നിരയാപയൽ. വിമുച്ചാരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരാന്നിരയാപയൽ. ഹരേ കൃഷ്ണ. ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലുക. ബിന്ദു ഭവനി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിരുജ്യാരശനാബദ്ധം ബാലഹത്യാഹതപ്രദം പ്രഭം തേജസാമണിനാഹീനം ശിബിരാന്നിരയാപയൽ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്ചരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരാന്നിരയാഭയൽ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്യരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാമണിനാഹീനം ശിബിരാന്നിരയാപയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇനി വരുന്ന ശ്ലോകങ്ങൾ മറ്റുള്ളവർക്ക് ചൊല്ലാം. ശ്ലോകത്തിന്റെ വർത്തനം ഭാവാർത്ഥം നോക്കാം. വിമുച്യ
അവനെ സ്വതന്ത്രനമാക്കിയ ശേഷം രചനാബദ്ധം കയറാൽ കൂട്ടിക്കെട്ടപ്പെട്ട ബന്ധനത്തിൽ നിന്നും ബാലഹത്യ അഥവാ ശിശുഹത്യ എന്ന അപരാധം ഹതപ്രഭം ശരീരപ്രഭ നഷ്ടപ്പെടുക, തേജസ ശക്തിയുടെ മണിന രത്നത്താൽ ഹീനം കവരുകയാൽ, ശിബിരത്തിൽ നിന്നും അഥവാ കൂടാരത്തിൽ നിന്നും നിത്യാപയൻ ആട്ടിപ്പായിച്ചു. വിവർത്തനം വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. ബാലഹത്യ എന്ന അപരാധം പ്രവർത്തിക്കയാൽ അശ്വത്ഥാത്മാവ് തന്റെ ശരീര തേജസ് നേരത്തെ തന്നെ നഷ്ടപ്പെടുത്തി. മാത്രമല്ല ഇപ്പോൾ അതിനു പുറമെ ശിരോരത്നം നഷ്ടപ്പെടുകയാൽ അവൻ ബലഹീനനായി തീരുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ അവൻ ബന്ധനവിമുക്തനാക്കപ്പെടുകയും ശിബിരത്തിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. അപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെയും അർജുനന്റെയും ബുദ്ധിപൂർവമായ പ്രവൃത്തിയാൽ ഗർവഭംഗം ഉണ്ടാവുകയും അപമാനിതനാവുകയും ചെയ്ത അശ്വത്ഥാത്മാവ് ഒരേ സമയം വധിക്കപ്പെടുകയും വധിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. ഇവിടെ നേരത്തെ പറഞ്ഞു അല്ലെ, എന്താണ് തലമുടിയും ആ രത്നവും ഒക്കെ അറുത്തു മാറ്റുകയുണ്ടായി അല്ലെ. അപ്പൊ ആ രത്നം ധരിച്ചിരിക്കുന്ന ശക്തിയൊക്കെ ലഭിക്കാനായിട്ടുള്ളതാണ്. അപ്പൊ ആ ശക്തിയും ക്ഷയിക്കുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ശരീര തേജസ്സും ഒക്കെ നഷ്ടപ്പെടുകയുണ്ടായി അല്ലെ. നേരത്തെ തന്നെ അങ്ങനെയുള്ള ഒരു പാപം ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ ശരീര തേജസ്സൊക്കെ നേരത്തെ തന്നെ അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ആ ശിരോരത്നം അതൊക്കെ അറുത്തു മാറ്റിയപ്പോൾ ബലഹീനനായി തീരുകയും അങ്ങനെ എന്താണ് അവനെ കെട്ടഴിച്ചു വിടുകയും ചെയ്തു. അങ്ങനെ ആട്ടിപ്പായിക്കപ്പെടുക ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ അത്രയും മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്തത് കൊണ്ട് തന്നെ അല്ലെ. ഇവിടെ പറയുന്നു, ഭഗവത്പാദർ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെയും അർജുനന്റെയും ബുദ്ധിപൂർവമായ പ്രവൃത്തിയാൽ ഗർഭഭംഗം ഉണ്ടാവുകയും അപമാനിതനാവുകയും ചെയ്ത അശ്വത്ഥാമാവ് ഒരേ സമയം വധിക്കപ്പെടുകയും വധിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ കാരുണ്യം കാണിച്ചിട്ടും അശ്വത്ഥാമാവ് നന്നാവുമോ? ഇല്ല അല്ലെ. നമ്മളിനി പഠിക്കും. ഇനി ഉത്തരയ്ക്ക് നേരെ അല്ലെ, അവ എല്ലാവരെയും നശിപ്പിക്കാനായിട്ട് ഇനി വീണ്ടും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നുണ്ട് അശ്വത്ഥാമാവ്. എല്ലാം കഴിഞ്ഞ് യുദ്ധമൊക്കെ അവസാനമായപ്പോഴേ അശ്വത്ഥാമാവ് വീണ്ടും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. അങ്ങനെ പാണ്ഡവരൊക്കെ ഇല്ലാതാക്കാനായിട്ട് ആ കുടുംബത്തിൽ തന്നെ എന്താണ് ഇനി ഭരിക്കേണ്ടുന്ന എല്ലാം ഇല്ലാതാക്കാനായിട്ട് അല്ലെ, പാണ്ഡവർക്ക് രാജ്യമൊക്കെ തിരിച്ചു കൊടുത്തു. ഭഗവാൻ എല്ലാം കഴിഞ്ഞ് പോകാൻ ഒരുങ്ങുന്ന അവസരത്തിൽ, ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന അവസരത്തിൽ വീണ്ടും അശ്വത്ഥാമാവ് ഇങ്ങനെ ഇതേപോലെ തന്നെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. അങ്ങനെ അവർക്ക് മനസ്സിലായി ഇത് എന്താണ് ഉത്തരയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അല്ലെ. ബ്രഹ്മാസ്ത്രം ഒരു നിശ്ചിത ലക്ഷ്യം ആക്കി അയച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് എന്താണോ ഉദ്ദേശിച്ചുള്ളത് അത് ആ പ്രവൃത്തി ചെയ്തിട്ടേ ഇതാവുന്നതാണ്. അപ്പോ ഉത്തരയെ ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു ബ്രഹ്മാസ്ത്രം അയച്ചത്. ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ പരീക്ഷത്തിനെ ഇല്ലാതാക്കാനായിട്ട് ഇനി വരുന്ന ഭാവിയുടെ രാജതലമുറ അല്ലെ, ആ പാരമ്പര്യം ഇല്ലാതാക്കാനായിട്ട് ആ കുട്ടിയെ തന്നെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ആ ഭ്രൂണത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ ഭഗവാൻ അവിടെയും സംരക്ഷിക്കുന്ന അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, കൗന്ദേയ ജനഹി നമേ ഭക്ത പ്രണശി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല, ഞാൻ ഉറപ്പ് തരുന്നു അല്ലെ. അപ്പോ ആ ഭഗവാൻ ആ ഉറപ്പ് ഇവിടെയും പാലിക്കപ്പെടുകയാണ്. ഉത്തരയെ സംരക്ഷിക്കുകയുണ്ടായി. ആ ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ പരീക്ഷിത് മഹാരാജാവിനെ പരീക്ഷത്തിനെ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ആ പരീക്ഷിത് മഹാരാജാവ് ഉള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ ഈ ശ്രീമദ് ഭാഗവതം ലഭിക്കേണ്ടത് അല്ലെ. ശിവദ ഗോസ്വാമിയിൽ നിന്ന് പരീക്ഷിത് മഹാരാജാവ് കേട്ടുള്ള ഭാഗവതമാണ് നമുക്കിവിടെ സുത ഗോസ്വാമിയാൽ വീണ്ടും ശൗനകാദി ഋഷികൾക്ക് അവരോട് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മളിവിടെ പഠിക്കുന്നത് അല്ലെ. അപ്പോ അത്രയും ഭഗവാന് ധാരാളം ഉദ്ദേശങ്ങളുണ്ട് അല്ലെ. പരീക്ഷിത് മഹാരാജാവ് അവിടെ ജീവിച്ചിരിക്കണം. അപ്പൊ അങ്ങനെ പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിക്കണം. അപ്പോ ഈ പ്രവൃത്തി ഇങ്ങനെയൊക്കെ വെറുതെ വിട്ടിട്ടും ഈ അശ്വത്ഥാമാവിന്റെ ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തികൾ വീണ്ടും അദ്ദേഹം തുടരുന്നുണ്ട്. നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങൾ പഠിക്കും കുറച്ച് കഴിഞ്ഞിട്ട്. അമ്പത്തി ഏഴാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ യേഷ ഹി ബ്രഹ്മബന്ധൂനാം വദോ നാന്യോ
अस्ति दैहिका वपनं द्रविणादानं स्थानानिर्यापणं तदा एष हि ब्रह्मबन्धूनां वदो नान्योऽस्ति दैहिका वपनं द्रविणादानं स्थानानिर्यापणं तदा एष हि ब्रह्मबन्धूनां वदो नान्योऽस्ति दैहिका. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. വചനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ യേഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹികഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹിക. ഹരേ കൃഷ്ണ മാതാജി. സുനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വദോ നാന്യോസ്തി ദൈഹികഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വപനം ശിരസിൽ നിന്നും മുടി വേർപെടുത്തുന്നത്, ദ്രവിണാദാനം ആദാനം നഷ്ടപ്പെടുന്നത്, സ്ഥാനാൽ വസതിയിൽ നിന്നും നിര്യാപണം ആട്ടിപ്പായിച്ചു, തഥാ മാത്രമല്ല യേശഃ അവയെല്ലാം ഹി നിശ്ചയമായും ബ്രഹ്മബന്ധൂന ബ്രാഹ്മണ ബന്ധുക്കളുടെ വധഃ വധിക്കുന്നു, ച ഇല്ല, അന്യഃ മറ്റെന്തെങ്കിലും മാർഗം അസ്തി അവിടെയുണ്ട്, ദൈഹിക ശരീരകാര്യത്തിൽ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. വിവർത്തനം: അവന്റെ ശിരസിൽ നിന്നും മുടി ഛേദിക്കുന്നതും അവന്റെ ധനത്തിന്റെ അനുഭവാവകാശം നശിപ്പിക്കുന്നതും ഭവനത്തിൽ നിന്നും ആട്ടിപ്പായിക്കുന്നതും ഒക്കെ ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചുള്ള ശിക്ഷകളാണ്. ശരീരത്തെ ഹനിക്കണമെന്ന നിബന്ധന അവിടെ ഇല്ല. ഇദ്ദേഹത്തിനെ വധിച്ചില്ലെങ്കിലും അങ്ങനെയുള്ള ശിരസിൽ നിന്നും മുടിയൊക്കെ ഛേദിച്ചെടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇതൊക്കെ ഒരു ശിക്ഷ തന്നെയാണെന്ന് പറയുന്നു. വധിക്കപ്പെടുന്നില്ല. അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് നൽകുന്ന ഒരു ചെറിയൊരു ശിക്ഷയായിട്ട് മാത്രമാണ് ഇവിടെ ശിരസിൽ നിന്ന് മുടിയൊക്കെ ഛേദിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ധനത്തിന്റെ അനുഭവാവകാശം നശിപ്പിക്കുന്നത്, പിന്നെ ഭവനത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുന്നത്, ഇതൊക്കെ ബ്രാഹ്മണ ബന്ധുവിനെ നിർദ്ദേശിച്ചുള്ള ശിക്ഷകളാണ്. ശരീരത്തെ ഹനിക്കണമെന്ന നിബന്ധന അവിടെ ഇല്ല. അദ്ദേഹത്തെ വധിക്കുന്നില്ലെങ്കിലും കൊല്ലുന്നില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അതിനുള്ള ചെറിയൊരു ശിക്ഷയായിട്ട്. പിന്നീട് ഈ അധ്യായത്തിന്റെ അവസാനമായിട്ടുള്ള ശ്ലോകം 58-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തോടു കൂടി ഈ അധ്യായം ഇവിടെ തീരുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണായ സ്വാനം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണായ സ്വാനം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണായ സ്വാനം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. പുത്രൻ, ശോക വിയോഗ ദുഃഖം, ആതുരഹ ആകുലമായി, സർവേ അവരെല്ലാവരും, പാണ്ഡുപുത്രന്മാർ, സഹിതം, കൃഷ്ണായ ദ്രൗപദിയോടൊപ്പം, സ്വാനാം ബന്ധുക്കളുടെ, മൃതരായവരുടെ, എന്ത്, കൃത്യം നിർവഹിക്കപ്പെടേണ്ട ക്രിയകൾ, ചക്രുഹ് നിർവഹിച്ചു,
നിർഹരണ അധികം ബാധ്യതയുള്ള വർത്തനം ഭാവാർത്ഥം എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഇവിടെ കൃഷ്ണായ എന്ന് പറഞ്ഞിരിക്കുന്നത് ദ്രൗപദി ദേവിയാണ്, ദ്രൗപദി മാതാവിനെയാണ്. അനന്തരം ദുഃഖാർത്ഥരായ പാണ്ഡുപുത്രരും ദ്രൗപദിയും അവരുടെ ബന്ധുജനങ്ങളുടെ മൃതശരീരങ്ങൾക്ക് മതാചാരപ്രകാരമുള്ള യഥോചിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 7ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. എന്നതായ ശ്രീമദ് ഭാഗവതം കി ജയ്. ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് അവിടെ മരിച്ചു വീണിട്ടുള്ള അവരുടെ ബന്ധുക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഇവിടെ അശ്വത്ഥമാവിനാൽ കൊല്ലപ്പെട്ടിട്ടുള്ള മക്കളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവരതിൽ ഏർപ്പെടുകയുണ്ടായി. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ അധ്യായം ഇതോടുകൂടി കഴിയുകയാണ്. നമ്മൾ അടുത്ത് 8ാമത്തെ അധ്യായം കുന്തി ദേവിയുടെ പ്രാർത്ഥനകളാണ്. നമുക്ക് നാളെ മുതൽ ആരംഭിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് ജയ്. ശ്രീമദ് ഭാഗവതം കി ജയ്. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം.